ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്ന സൗണ്ട് എഫക്റ്റ് ഞാൻ അങ്ങനെ ആഡ് ചെയ്യുമെന്ന് പറയാം. ആദ്യം നിങ്ങളുടെ സെർച്ച് ബാറിൽ പോവുക. എന്നിട്ട് അവിടെ ഒരു സെറ്റിങ്സ് എന്ന് പറഞ്ഞത് കിടക്കുന്നുണ്ടോ, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ വീണ്ടും ഒരെണ്ണം സെറ്റിങ്സ് എന്ന് പറഞ്ഞത് കിടക്കുന്നത്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു സൗണ്ട് ഓൺ കീ പ്രസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സൗണ്ട് ലെവൽ എത്ര വേണമെങ്കിലും ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇങ്ങനത്തെ ഒരു വേറെ വീഡിയോസൊക്കെ വേണമെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. See ya. Peace.